ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മളെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഐറ്റില്ല ഈ ഒരു മോഡലിൽ ലാസ്റ്റ് ഐറ്റില് സ്കിന്നി സ്ക്രഞ്ചിയാണ്. അപ്പോൾ നല്ല രസമുള്ള ഒരു സ്ക്രഞ്ചിയാണ്. സ്ക്രഞ്ചീസിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതും കാണാൻ നല്ല രസമുള്ളതും ആയിട്ടുള്ളത് ഈ ഒരു സ്കിന്നി ടൈപ്പാണ്. സ്കിന്നി ടൈപ്പ് പറഞ്ഞാൽ ഇതിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുള്ളതിൻ്റെ മെഷർമെൻറ്റ് ചെറുതായിരുന്നു. പക്ഷേ ഇതിൻ്റെത് നോർമലാണ്. എക്സലും ലാർജും ചെയ്തതുപോലെ തന്നെയാണ് നമ്മൾ സ്കിന്നി സ്ക്രഞ്ചിൻ്റെ സൈസും. അപ്പം നമുക്ക് നോക്കാം. പക്ഷേ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ആദ്യം നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടി പോകുന്നത് സ്കിന്നി സ്ക്രഞ്ചിയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതിൻ്റെ വീതി വന്നിട്ട് 3 ഇഞ്ചാണ് എടുക്കേണ്ടത്. അപ്പം ഞാനിത് നമ്മുടെ ക്ലോത്ത് 4 മടക്കിയിട്ട് 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. കാലോട്ടേക്കും അതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഈ ഒരു 4 മടക്കുന്നത് ഞാൻ ആദ്യം ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇങ്ങനെയാണ് ഇതിങ്ങനെ കട്ട് മടക്കി വെച്ചത് എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു സൈസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, 3 ഇഞ്ച്. അപ്പം ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നെക്സ്റ്റ് വരുന്ന സ്ക്രഞ്ചീസൊക്കെ നിങ്ങൾ കാത്തിരുന്നോട്ടെ. അത്രയും ക്യൂട്ടായിട്ടുള്ള ഐറ്റംസാണ് ഇനി ഓരോ ദിവസവും വരാൻ വേണ്ടി പോകുന്നത്. ട്രിപ്പിൾ ലെയർ സ്ക്രഞ്ചീസ് ഉണ്ട്, അതുപോലെ തന്നെ ഡബിൾ ലെയർ ഉണ്ട്, പിന്നെ ബണ്ണി സ്ക്രഞ്ചി, ബോസ് സ്ക്രഞ്ചി, സ്കാഫ് സ്ക്രഞ്ചി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കാം. അപ്പം നമ്മളിതാ ഈ ഒരു സ്ക്രഞ്ചീസ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 9 ഇഞ്ച് അടയാളത്തിൽ എലാസ്റ്റിക് മെഷർ ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാനിതാ എലാസ്റ്റിക് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചാക്കി കൊടുക്കാം. ഇതിൻ്റെ ഈ ഒരു 2 നല്ല വശം ഉള്ളിലാക്കി 2 ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ കാണുന്നവരെങ്കിൽ ഇതിൻ്റെ പറ്റിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അത് ആ വീഡിയോസൊക്കെ ഒന്ന് കയറി കണ്ടോക്കാം. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവട്ടെ. ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുള്ളത്. എന്താ പറയുക, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സ്ക്രഞ്ചീസ് ആയാലും ബോസ് ആയാലും ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ഹെയർ ആക്സസറീസൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഫീൽ, എനിക്കൊരു സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മളിതാ അതിൻ്റെ ഒരു ഈ ഒരു 2 കൂട്ടി അടിച്ചതിന് ശേഷം ഉൾവശം ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നോർമലി നല്ല ചെറുതായിട്ട് തന്നെ മടക്കി കൊടുക്കുക. അതുള്ളിൽ വെച്ച് ിന് ശേഷം നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഉൾവശം നല്ല വശം ഉള്ളിലാക്കി കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിക്ക്. അപ്പോൾ ഇതാ ഞാനിതാ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സ്റ്റിച്ചാക്കി കൊടുക്കുക. അങ്ങനെ താഴോട്ട് സ്റ്റിച്ചിങ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ക്ലോത്ത് ഇങ്ങനെ താഴോട്ട് വലിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഈ ഒരു മെത്തേഡ് ഇട്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഈസിയാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിക്ക്. അപ്പോൾ ഇതാ ഞാനിതാ ഇതിൻ്റെ 3 ചെയ്തിട്ടില്ല ഒരു വീഡിയോ മുന്നേ ഇട്ടൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് നിങ്ങൾ കണ്ടോക്കുക. ആ ഒരു വീഡിയോ എൻ്റെ വൈറലായിട്ടുള്ളത്, റീച്ച് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് സ്ക്രഞ്ചീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഞാൻ വീണ്ടും സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ചെറുത് രീതിയിൽ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കണം. അതിപ്പോൾ നിങ്ങൾക്ക് കാണും എങ്ങനെയാണ് ഞാൻ ഉള്ളവശത്ത് നിന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുന്നില്ലത് കണ്ടോ. പുള്ളിയിലെ തുണിതാ ഞാനിങ്ങനെ വലിച്ച് വലിച്ച് പുറത്തേക്ക് എടുത്ത് എന്നിട്ടാണ് സ്റ്റിച്ചാക്കി കൊടുക്കും. ഭയങ്കര ഈസിയാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യാം. ഓവർ ദീർഘിപ്പിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ സ്റ്റിച്ചിങ് ഏകദേശം തീരാറായി. ഒരു 10 മതി നമുക്കിങ്ങനെ ഒരു വീഡിയോ, സോറി, ഇങ്ങനെ ഒരു സ്ക്രഞ്ചീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ മക്കളെ ഇത് സാറ്റിനെ കൊണ്ടൊക്കെ ചെയ്ത് എന്തൊരു രസാരായി കാണാൻ വേണ്ടിയിട്ട്. അടുത്ത് ഞാൻ എന്തായാലും സാറ്റിൻ ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യല്. എൻ്റെ കയ്യിൽ സാറ്റിൻ ക്ലോത്ത് സ്റ്റോക്ക് ഉണ്ടായിട്ടില്ല, ഇപ്പം അത് വന്ന്. അപ്പോൾ ഇനി നമുക്ക് അത് വെച്ചിട്ടില്ല. നല്ല രസമാണ്. ഓരോ ഐറ്റംസും വേണേലും ഞാൻ എന്താക്കാം, ഇതിൻ്റെ ഇടയ്ക്ക് ആ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഉള്ളിലുള്ള ക്ലോത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇത്രയും ഞാൻ സ്റ്റിച്ചാക്കി കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഇതാ അവിടെ ഒരു ഇവിടുന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തേന്. ഇതിൻ്റെ ഉള്ളിലുള്ള ക്ലോത്ത് എന്താപ്പാ, ഇതിൻ്റെ ഉള്ളിലെ ക്ലോത്ത് ഇങ്ങനെ പുറത്തേക്ക് എടുക്കണം. അപ്പം ഞാൻ എന്താ പറഞ്ഞത്, സാറ്റിൻ ക്ലോത്ത് വെച്ചിട്ടില്ല സ്ക്രഞ്ചീസും ഞാൻ ഉണ്ടാക്കി കാണിച്ചതരാട്ടെ. ഈ ഒരു മെത്തേഡ് ഈ ഒരു സൈസിലുള്ളത് തന്നെ നല്ല രസമാണ് കാണാൻ വേണ്ടിക്ക്. സാറ്റിൻ ക്ലോത്തിൻ്റെ സ്ക്രഞ്ചി ചെയ്യുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മളെ സൂചിയൊക്കെ കറക്റ്റായിരിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇല്ലെങ്കിലല്ലേ അത് പിന്നെ പിന്നി പോവും, വേഗം മനസ്സിലാവും. ഓരോ കളേഴ്സിലിങ്ങനെ നമ്മൾ വേഗം മനസ്സിലാവും. ഇനി നമുക്ക് നമ്മുടെ എലാസ്റ്റിക് നമ്മുടെ ഈ ഒരു സ്ക്രഞ്ചീസിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണം.
അപ്പോൾ സ്കിന്നി എന്ന് പറയുന്നത് ഇതാ ശരിക്കും ഒരു സ്കിന്നി ആയിട്ടുള്ള ഐറ്റംസാണ്. നല്ല ലെങ്ത്തൊക്കെ ഉണ്ട്, പക്ഷെ അത് കാണാൻ ചെറുതാണ്. നല്ല ക്യൂട്ടായിട്ടില്ല സ്കിന്നി സ്ക്രഞ്ചിയാണ്. ഇനി നമുക്ക് ഈ എലാസ്റ്റിക് ഇട്ടിട്ട് നമുക്ക് ഈ എലാസ്റ്റിക് ഒന്ന് ജോയിൻ ആക്കി കൊടുക്കണം. അപ്പം എന്താ നമ്മുടെ സ്ക്രഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ഹോൾസ് ഉണ്ടോ, ആ ഹോൾസ് ഇതുപോലെ മടക്കിയതിന് ശേഷം, ഉള്ളിലോട്ട് മടക്കിയതിന് ശേഷം നമുക്ക് എന്താക്കി കൊടുക്കുക, ഈ ഒരു ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ സ്ക്രഞ്ചീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആദ്യം ചെറിയൊരു ടാസ്ക് ഉണ്ടാവും, ഇങ്ങനെ മടക്കുമ്പോൾ ഒരു ലെവൽ കിട്ടുകയും ചെയ്യില്ല. അപ്പോൾ നോക്കിയിട്ട് നല്ല നീറ്റായിട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക. നമ്മളിത് സെയിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളെ സ്റ്റിച്ചിങ് ഒക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കസ്റ്റമർ കിട്ടുള്ളൂ. പിന്നെ നമ്മളിതിൻ്റെ അടിപൊളിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള പിക്സൊക്കെ എടുക്കുക. എന്നിട്ട് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ സ്റ്റോറി ആയിട്ടും സ്റ്റാറ്റസ് ആയിട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ അറിയിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് കണ്ടിട്ട് ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും അവർ മസ്റ്റായിട്ടും വാങ്ങും. സാറ്റിൻ ക്ലോത്തിൽ തന്നെ ചെയ്തോട്ടാ. അപ്പം എന്താ നമ്മുടെ ക്യൂട്ട് സ്പഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇൻഷാല്ലാ അടുത്ത വീഡിയോ